A very good morning, and we are glad that you joined in this morning. Praise God for all the blessings that God has been showering upon our lives. Can we look to the Lord and say a word of prayer? Father, we want to thank you for this beautiful morning that we could be well and alive in your presence, Lord Father, because of your grace, that we could look to you, respond to you, worship you, Lord. We pray that you'll speak to our hearts this morning, Lord. We come in the rest of the service in your mighty hands. In Jesus' precious name we pray. Amen. Can we lift up our praise unto the King, for he alone is worthy. Amen. Much more worthy than I know, and I cannot imagine just of glory. Yes, you are. And I cannot begin to tell how deep love you bring. Lord, my ears have heard of you, and now my eyes have seen. You're worthy, you're worthy. You're worthy, worthy to be praised forever and a day. You're worthy, you're worthy, you're worthy, worthy to be praised forever and a day. Glory, I give glory to the one who saved my soul. You found me and you freed me from the shame that was my own. I cannot begin to tell how merciful you've been. Lord, my ears have heard of you, and now my eyes have seen. You're worthy, you're worthy, you're worthy, worthy to be praised forever and a day. You're worthy, you're worthy, you're worthy, oh, worthy to be praised forever and a day. Can we sing it again? You're worthy, you're worthy, you're worthy. We sing an anthem of your highest name. We shout an anthem of your glorious name. Yeah. We sing an anthem of your highest praise. We shout an anthem of your glorious name. You're worthy, you're worthy, you're worthy. There's no one like him, amen. Worthy to be praised forever and a day. Can we lift it up? Come on. You're worthy, you're worthy. We worship you, King, who is worthy of our praise. Worthy to be praised forever and a day. Yogeneshwe, Yogeneshwe, ni na lover, ni na lover. Oh, Yogeneshwe, ni matum Yogen, Yogeneshwe, ni na lover. Nina lover, Nina lover.
രക്ഷയായ ദൈവം, എന്നെ ഉയർച്ചയായ ദൈവം, നിൻ സൗമ്യത എന്നെ വലിയവനാക്കി, നിൻ സൗമ്യത എന്നെ വലിയവനാക്കി. Bow at your feet, Father, for your kindness leads us to repentance, Lord. We thank you for your name is worthy, Lord. Deva thirunamathil mahathum undavide. Veendum oru prabhathalude കർത്താവിനെ സ്തുതിക്കുവാൻ ആരാധിക്കുവാൻ ദൈവം നമുക്ക് തന്ന ഭാഗ്യപദവിക്കായിട്ട് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവസാന്നിധ്യത്തിൻ്റെ മറവിൽ പരിശുദ്ധാത്മാവിനോടുകൂടി ജീവിക്കുന്ന ഓരോ ദിവസങ്ങളും എത്രയോ മനോഹരമാക. അതുകൊണ്ട് 27 സങ്കീർത്തന 4 വാക്യത്തിൽ ദാവീദ് ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതെന്നും തന്നെ. ലൂക്കോസിന് സുവിശേഷം 2 അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ നാം പരിശോധിച്ചാൽ ഇതുപോലെ തൻ്റെ ആയുസിൻ്റെ നല്ലൊരു ഭാവവും ദൈവാലയത്തിൽ ജീവിച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ദൈവസാന്നിധ്യത്തിൽ ജീവിച്ച ഹന്ന എന്നൊരു പ്രവാചികയെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആശേർ ഗോത്രത്തിൽ ഫനുവേലിൻ്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചിക ഉണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ച് 84 സംവത്സരം വിധവയും വയസ്സ് ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. തുടർന്ന് വായിക്കുന്നു, ആ നാഴികയിൽ അവളും അടുത്തിയെന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരുശലേമിന്റെ വീണ്ടെടുപ്പിന് കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. ആ നാഴികയിൽ അവളും അടുത്തിയെന്ന് ദൈവത്തെ സ്തുതിച്ചു. ജോസഫും മേരിയും ശിശുവായ യേശുവിനെയുമായി യെരുശലേം ദേവാലയത്തിലേക്ക് എത്തുന്നു. മോശയുടെ ന്യായപ്രമാണം പ്രകാരം ശിശുവായിരിക്കുന്ന യേശുവിനെ ദൈവാലയത്തിൽ പ്രതിഷ്ഠിക്കുവാനാണ് അവരവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ നാം മറ്റൊരു വ്യക്തിയെ കൂടി അവിടെ പരിചയപ്പെടുന്നു, ശിമോൻ. 2 25 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചാൽ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും, യെരുശലേമിൽ ശിമോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരുന്നവനുമായിരുന്നു. വീണ്ടും നാം വായിക്കുന്നു, പരിശുദ്ധാത്മാവും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. അതെ, ശിമോൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി വീണ്ടെടുപ്പിനായി കാത്തിരുന്ന വ്യക്തിയായിരുന്നു. പ്രാർത്ഥനയോടെ ഈ ശിമോൻ ജീവിച്ചിരുന്ന കാലഘട്ടം, അല്ലെങ്കിൽ അന്ന എന്ന പ്രവാചകി ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇരുണ്ട ഒരു കാലഘട്ടമായിരുന്നു. ഡാർക്ക് ഏജ്, 400 വർഷങ്ങൾ. ആ പീരീഡിന് ബൈബിൾ പഠിതാക്കൾ പറയുന്നത് ഇന്റർ ടെസ്റ്റാമെന്റ് പീരീഡ് എന്നാണ്. ഐസിയ, ജെറമിയ, എസക്കിയ ഇങ്ങനെ തുടങ്ങിയുള്ള മേജർ പ്രൊഫസും ഹോസിയ, ജോയൽ, ആമോസ് തുടങ്ങി മലാഖി വരെയുള്ള മൈനർ പ്രൊഫസിൻ്റെയും പ്രവചന പുസ്തകങ്ങൾ കഴിഞ്ഞ് യോഹന്നാൻ സ്നാപകന്റെ വരവ് വരെയുള്ള 400 വർഷങ്ങൾ. ഈ കാലഘട്ടത്തിൽ പ്രവചനങ്ങളില്ല, പുതിയ പ്രവാചകന്മാരാരും എഴുന്നേറ്റിട്ടില്ല, അരുളപ്പാടുകളില്ല, എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനങ്ങളില്ല. ദൈവശബ്ദം വളരെ വിരളമായിട്ട് മാത്രം കേൾക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ശിമോനും ഹന്നയും ജീവിച്ചിരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്ന ശിമോന് ഒരു കാര്യം മനസ്സിലായി, തൻ്റെ ആത്മാവിൽ ദൈവത്തോട് തനിക്കുള്ള വ്യക്തിപരമായ അടുപ്പത്തിൽ നിന്ന്
ഷിമോൻ ഒരു കാര്യം മനസ്സിലായി, ഇസ്രായേലിന് ഒരു ആശ്വാസകൻ വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന് ഒരു വീണ്ടെടുപ്പുകാരൻ വരാൻ പോകുന്നു. അത് തന്റെ ആത്മാവിൽ ബോധ്യമായ ഷിമോൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൽ നിന്ന് കേട്ട് അനുസരിക്കുന്ന ഒരു ഷിമോൻ. അതെ, ഏത് കാലഘട്ടത്തിലും ദൈവം ഒരു ശേഷിപ്പിനെ തനിക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. ആ ഇരുണ്ട കാലഘട്ടത്തിലും ഷിമോൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു. യെരുശലേമിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, യെരുശലേമിന്റെ ആശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു മനുഷ്യനായിരുന്നു ഷിമോൻ എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമധ്യായം 26 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവായ ക്രിസ്തുവിനെ കാണുന്നത് വരെ മരണം കാണുകയില്ല എന്നുള്ള ഒരു വാഗ്ദത്തം ഷിമോന് ദൈവത്തിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. തനിക്ക് ലഭിച്ച ആ വാഗ്ദത്തത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥനയോടെ ഓരോ ദിവസവും ഷിമോൻ ജീവിച്ചു പോകുന്നു. പരിശുദ്ധാത്മാവ് തൻ്റെ മേലുണ്ടായിരുന്നതുകൊണ്ട് ദൈവസാന്നിധ്യത്തിൻ്റെ അകത്ത് ജീവിക്കുവാൻ ഷിമോന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഏത് കാലഘട്ടത്തിലും ദൈവം തനിക്കായി ചിലരെ വേർതിരിക്കുന്നു. 2 27 മുതലുള്ള വാക്യങ്ങൾ നാം പരിശോധിച്ചാൽ നമുക്കിങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ജോസഫും മേരിയും യേശുവുമായി ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാ പ്രേരിതനായിട്ട് ഷിമോനും ആ നാഴികയിൽ തന്നെ ദൈവാലയത്തിൽ എത്തുന്നതായിട്ട് നാം അവിടെ വായിക്കുന്നു. ദൈവാലയത്തിലെത്തിയ ഷിമോൻ ശിശുവായ യേശുവിനെ കയ്യിലെടുത്തിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കും. അതെ, തനിക്ക് ലഭിച്ച വാഗ്ദത്തം തൻ്റെ സ്വന്തം കണ്ണാൽ കണ്ട ഷിമോന് സമാധാനത്തോടെ തൻ്റെ ആയുസ് തിരിച്ച് പോകുവാനായിട്ട് സാധിക്കും. യെരുശലേമിന്റെ വീണ്ടെടുപ്പിനായിട്ട് വരുന്ന രക്ഷകനെ കാത്തിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ പ്രത്യാശയോ നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. അതെ, നമ്മുടെ കർത്താവിൻ്റെ വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ലോക സംഭവങ്ങളെല്ലാം അങ്ങനെ വിളിച്ചു പറയുമ്പോഴും നമുക്കും വളരെ പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, സന്തോഷത്തോടെ കാത്തിരിക്കാം നമ്മുടെ കർത്താവ് വരാറായി. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ അറിയുന്ന, നമ്മളെ അനർത്ഥത്തിൽ തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കുന്ന, തിരുനിവാസത്തിൻ്റെ മറവിൽ നമ്മളെ മറയ്ക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതാണ് നമ്മുടെ പ്രത്യാശ. ഹന്നയെക്കുറിച്ച് ആദ്യമേ നാം വായിച്ച വചനപ്രകാരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏകദേശം 22 മുതൽ 24 വയസ്സിനിടയ്ക്ക് ഹന്ന വിധവയായി തീർന്നിരിക്കുക. വീണ്ടും നീണ്ട 84 സംവത്സരമാണ് ഹന്ന ദൈവാലയം വിട്ടുപിരിയാതെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ രാവും പകലും ദൈവത്തെ ആരാധിച്ച് ജീവിച്ചത്. തൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നേരിട്ട വൈദ്യവിദ്യത്തിൽ അന്ന ദുഃഖിച്ചിരുന്നിരിക്കാം. എന്നാൽ കരഞ്ഞ് വിലപിച്ച് തൻ്റെ ജീവിതം തീർക്കുന്നതിന് പകരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അന്ന ദൈവമുഖത്തേക്ക് നോക്കിയിരിക്കാം. ഷിമോനെ പോലെ തന്നെ അരുളപ്പാടുകളില്ലാത്ത, പ്രവചനങ്ങളില്ലാത്ത, ദൈവശബ്ദം വളരെ വിരളമായിട്ട് മാത്രം കേൾക്കുന്ന, പ്രവാചകന്മാരില്ലാത്ത ആ ഇരുണ്ട കാലഘട്ടത്തിലാണ് അന്നായി ജീവിച്ചിരുന്നത്. എന്നാൽ തൻ്റെ ഉള്ളിൽ ദൈവം കൊടുത്ത വെളിച്ചമനുസരിച്ച് അന്ന ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്നായെക്കുറിച്ച് ബൈബിളിലെ 3 വാക്യങ്ങൾ മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. എന്നാൽ തകർച്ചയിലേക്ക് പോകാമായിരുന്ന ഒരു ജീവിതം ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ ഹന്ന എന്ന പ്രവാചകിയായി അനേകർക്ക് ആശ്വാസമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് പരിശോധിക്കാം എന്തൊക്കെയായിരുന്നു ഹന്ന എന്ന പ്രവാചകിയുടെ ജീവിത വിജയത്തിന് പിന്നിൽ. 1 നമുക്ക് കാണുവാൻ സാധിക്കും, തൻ്റെ ദുഃഖത്തിൻ്റെ നാളുകളിൽ ഹന്ന ദൈവമുഖത്തേക്ക് നോക്കി. ആ ദൈവശബ്ദം അനുസരിച്ചായിരുന്നിരിക്കാം ഹന്ന ദൈവാലയത്തിലേക്ക് കടന്നു ചെന്നത്. ഇവിടെ ഹന്നയുടെ ഭർത്താവ് ആരായിരുന്നു എന്ന് പരാമർശിക്കുന്നില്ല.
ഹന്നായ്ക്ക് മക്കളുണ്ടായിരുന്നോ എന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം ഹന്നായുടെ മക്കളെ കുറിച്ച് ഇവിടെ ഒന്നും സൂചിപ്പിക്കുന്നില്ല. പക്ഷെ ഹന്നായ്ക്ക് ആശ്രയിക്കുവാൻ ഒരു ദൈവമുണ്ടായിരുന്നു. അരുളപ്പാടുകളൊക്കെ വിരളമായിരുന്ന, എഴുതപ്പെട്ട ദൈവവചന കയ്യിലില്ലായിരുന്ന ഹന്ന എപ്പോഴൊക്കെയോ താൻ കേട്ട ആ ദൈവശബ്ദത്തിൽ, ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥനയോടുകൂടി രാവും പകലും ദൈവാലയത്തിൽ ജീവിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതെ, നമ്മുടെ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചാൽ നമ്മുടെ ജീവിതം ഒരു പരാജയമായിട്ട് മാറത്തില്ല. വചനത്തിൽ നാം കാണുന്നു, ഞാൻ നിനക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്നു. യിരമ്യ പ്രവാചിയുടെ പുസ്തകം 33:3 നാം ഇങ്ങനെ വായിക്കുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹന്ന തൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ, തൻ്റെ ഏകാന്തതയുടെ നാളുകളിൽ ദൈവഹിതം അന്വേഷിച്ചിരുന്നിരിക്കാം. അങ്ങനെ ആ ദൈവഹിതത്തിന് പ്രകാരം തന്നെയായിരിക്കാം ഹന്ന തൻ്റെ അവശേഷിച്ച ജീവിതകാലം ദൈവാലയത്തിൽ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ജീവിക്കുവാനായിട്ട് തീരുമാനിച്ചത്. ഹന്നയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ദൈവസന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം മറ്റായിരം ദിവസത്തേക്കാൾ ഉത്തമമാണ്. ദൈവസാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിയുന്ന ഓരോ വ്യക്തിക്കും ആ സാന്നിധ്യത്തിനകത്ത് വീണ്ടും വീണ്ടും ജീവിക്കുവാൻ, ആ സാന്നിധ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു ചെല്ലുവാൻ ഒരു വാഞ്ച പരിശുദ്ധ ആത്മാവിൻ്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അതുപോലെ തന്നെ ഹന്ന താൻ ഏകാഗിയായിരുന്നുവെങ്കിലും ദൈവത്തോട് കൂടുതലായിട്ട് അടുത്തപ്പോൾ, ആ ദൈവ സാന്നിധ്യത്തിനകത്തേക്ക് താൻ കടന്നു ചെന്നപ്പോൾ, ആലയത്തിലേക്ക് താൻ കടന്നു ചെന്നപ്പോൾ, തനിക്ക് കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുക്കുന്നതിന് വേണ്ടി, ദൈവശബ്ദം കേൾക്കുന്നതിന് വേണ്ടി, ദൈവത്തിൽ നിന്ന് നേരിട്ട് അരുളപ്പാടുകൾ പ്രാപിക്കേണ്ടതിന് വേണ്ടിയുള്ള ഒരു വാഞ്ച തൻ്റെ ഹൃദയത്തെ ഭരിച്ചിരുന്നിരിക്കാം. ഹന്നായുടെ പ്രയർ ലൈഫ് നാം പരിശോധിച്ചാൽ അത് വളരെ ശ്രേഷ്ഠമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹന്ന ചെറിയൊരു കാലഘട്ടമല്ല ദൈവാലയത്തിൽ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ചെലവഴിച്ചത്. ബൈബിൾ മുഴുവൻ നാം പരിശോധിച്ചാൽ ഇത്രയും നീണ്ട ഒരു കാലഘട്ടം പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ദൈവാലയത്തിൽ ചെലവഴിച്ച മറ്റൊരു ദൈവദാസിയെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുമോ? രാവും പകലും ഹന്ന ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവാലയത്തിലേക്ക് കടന്നു ചെന്ന ഹന്ന യെരുശലേം ദേവാലയത്തിൻ്റെ ശൂന്യതയും യെരുശലേം ദേവാലയത്തിലെ അന്നത്തെ അവസ്ഥകളും മനസ്സിലാക്കിയപ്പോൾ യെരുശലേമിൻ്റെ, ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചു. തനിക്ക് പ്രാർത്ഥിക്കുവാൻ വ്യക്തിപരമായ ഒരു വിഷയമില്ലല്ലോ. പഴയ നിയമത്തിലെ ഹന്നയെ നാം നോക്കിയാൽ, 1 Samuel നാം വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ആ ഹന്ന ദൈവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോയതിൻ്റെ പിന്നിൽ തനിക്ക് വ്യക്തിപരമായ ഒരു ആവശ്യമുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളില്ലായിരുന്ന ഹന്ന വേദനയോടുകൂടി ദൈവാലയത്തിൽ കടന്നു ചെന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു മകനെ തരുവാൻ. എന്നാൽ അവിടെയും ഹന്ന, ആ ഹന്നയും ദൈവാലയത്തിൻ്റെ ശൂന്യത മനസ്സിലാക്കുന്നു. ദൈവാലയത്തിൻ്റെ ശൂന്യത മനസ്സിലാക്കിയ പഴയ നിയമത്തിലെ ഹന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ നീ ഒരു എനിക്കൊരു മകനെ തന്നാൽ ആ കുഞ്ഞിനെ ആയുഷ്കാലം മുഴുവൻ നിന്റെ വേലയ്ക്കായിട്ട് ഞാൻ ഈ ആലയത്തിലേക്ക് സമർപ്പിക്കാമെന്ന്. അതുകൊണ്ടാണ് സാമുവേലിനെ കുറിച്ച് വചനത്തിൽ നാം വായിക്കുന്നത്, ദാൻ മുതൽ ബേർശേബ വരെ ഇസ്രായേലിനൊരു ഒറ്റ പ്രവാചകൻ. അതെ, പഴയ നിയമത്തിലെ ഹന്നായുടെ പ്രാർത്ഥനയും ദൈവഹിതവുമായിട്ട് കൂട്ടിമുട്ടിയപ്പോൾ സാമുവേൽ എന്ന ശക്തനായ ഒരു പ്രവാചകൻ പുറത്തു വരികയായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലെ ഈ ഹന്ന പ്രാർത്ഥിച്ചത് മറ്റൊന്നിനും വേണ്ടി ആയിരുന്നില്ല, യെരുശലേമിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ആയിരുന്നിരിക്കാം ഹന്ന അവിടെ രാവും പകലും പ്രാർത്ഥനയോടുകൂടി ജീവിച്ചിരുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രക്ഷകനായ യേശു കുഞ്ഞുമായി മേരിയും ജോസഫും ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ നാഴികയിൽ ഹന്നയും അടുത്തു ചെന്ന് ദൈവത്തെ സ്തുതിച്ചു. അതുമാത്രമോ, യെരുശലേമിൻ്റെ ആശ്വാസത്തിനായിട്ട് അവിടെ കൂടിയിരുന്ന സകലരോടും രക്ഷകൻ്റെ വരവിനെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതെ, സുവിശേഷം ഹന്ന അവിടെ കൂടിയിരുന്നവരോട് പറയുന്നു,
ബൈബിൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലെ ആദ്യത്തെ ഇവാഞ്ചലിസ്റ്റ് ഹന്ന ആയിരുന്നില്ലേ? അതെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ദൈവത്തിലേക്ക് നോക്കിയാൽ ദൈവം നമ്മളോട് ഡയറക്റ്റായിട്ട് സംസാരിക്കും. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യവും അത് തന്നെയല്ലേ? ദൈവത്തിൽ നിന്ന് നേരിട്ട് പ്രാപിച്ച് ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് അരുളപ്പാടുകൾ കൊടുക്കുന്ന ചില ഹന്നമാരെ ദൈവം തിരയുന്നില്ലേ? അന്ന് ആ ഡാർക്ക് ഏജിൽ പ്രവചനങ്ങളോ അരുളപ്പാടുകളോ ഒന്നുമില്ലാതിരുന്ന ആ സമയത്തും വിധവയായിരുന്ന ഹന്നയ്ക്ക് ഇത്രയും സാധിച്ചെങ്കിൽ പുതിയ നിയമ കാലഘട്ടത്തിൽ നമ്മൾക്ക് എത്രയോ അധികം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാനായിട്ട് സാധിക്കും. ഹന്ന വീണ്ടും നാം പരിശോധിച്ചാൽ ഹന്നയുടെ ഒരു പ്രത്യേകത, ഹന്നയ്ക്ക് ലഭിച്ച വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ, ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് ഹന്ന പ്രയോജനപ്പെടുത്തുന്നു. പക്ഷേ ഹന്നയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, തനിക്ക് കിട്ടുന്ന തൻ്റെ മുൻപിലുള്ള റിസോഴ്സസ് മാത്രമേ ലിമിറ്റഡ് ആയിട്ടുള്ളൂ, അല്ലെ സാഹചര്യങ്ങളാണ് ലിമിറ്റഡ് ആയിട്ടുള്ളത്. എന്നാൽ ഒരു ലിമിറ്റേഷനും ഇല്ലാത്ത ഒരു ദൈവത്തെ താൻ സേവിക്കുന്നു എന്നുള്ള സത്യം ഹന്നയ്ക്ക് ദൈവത്തോട് കൂടുതൽ അടുത്തപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണ് വചനത്തിൽ നാം വായിക്കുന്നത്, ദൈവത്തോട് അടുത്ത് ചെല്ലുവേൻ എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. അതെ, ദൈവത്തോട് നമുക്ക് കൂടുതലായിട്ട് അടുത്ത് ചെല്ലാം. അപ്പോൾ നമ്മളോട് കൂടുതലായിട്ട് അടുത്തു വരുന്ന ഒരു ദൈവം, ഒരു കർത്താവ് നമുക്കുണ്ട്. ആ ഹന്നയുടെ ജീവിതം നമ്മുടെ മുൻപിൽ ഒരു മാതൃകയായിട്ട് നിൽക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ പാൻഡമിക്കിൻ്റെ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ജനത്തിന് ഒരു ആശ്വാസമായിട്ട് അവർക്ക് വേണ്ടി രാവും പകലും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ചില ഹന്നമാരെ ദൈവം അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. നമുക്കും ദൈവത്തോട് പറയാം, കർത്താവേ, ഞങ്ങളുടെ എല്ലാ ലിമിറ്റേഷനും അപ്പുറം ദൈവസന്നിധിയിൽ കൂടുതലായിട്ട് പ്രയോജനപ്പെടുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഇടിയിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെയും ഉപയോഗിക്കണമേ എന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. 84 സങ്കീർത്തനം 5 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള വിരിവഴികളുണ്ട് എന്ന്. അതെ, ബലം ദൈവത്തിലുള്ള മനുഷ്യർ ഭാഗ്യവാനാകട്ടോ. ജീവിതത്തിൽ ബലമറ്റുപോയ വ്യക്തികൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ല, യേശുവിനെ ഇന്നുവരെ ജീവിതത്തിലേക്ക്, തങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാത്ത വ്യക്തികൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു കാര്യം പറയട്ടെ, യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ, എന്നെ അവിടുത്തെ മകളായി മകനായി സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തങ്ങളുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് തുറന്നു കൊടുത്താൽ ആ ക്രിസ്തു താങ്കളുടെ മനസ്സിലേക്കും താങ്കളുടെ ജീവിതത്തിലേക്കും കടന്നു വരും. ഇന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ എന്തൊക്കെ ആയിരുന്നാലും അതിൽ നിന്നെല്ലാം വിടുവിക്കുവാൻ എൻ്റെ ഈ കർത്താവ് മതിയായവനാ. എൻ്റെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അസാധ്യങ്ങൾ നമ്മുടെ മുൻപിൽ മാത്രം നിൽക്കുമ്പോൾ ഈ പാൻഡമിക്കിൻ്റെ സിറ്റുവേഷനിലും എൻ്റെ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും താങ്കളെയും വിടുവിക്കാൻ മതിയായ ദൈവമാ. കർത്താവിൻ്റെ പരിശുശ്രൂഷക്കാരം നാം പരിശോധിച്ചാൽ അവിടുത്തെ സന്നിധിയിലെത്തിയ വിശ്വാസത്തോടുകൂടി എൻ്റെ കർത്താവിൻ്റെ അടുത്ത് വന്ന ഓരോരുത്തർക്കും എൻ്റെ കർത്താവ് സൗഖ്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാവീദ് പുത്ര, കരുണ തോന്നണമേ എന്ന നിലവിളിയുമായി വന്ന ബർത്തലവുമായി എന്ന കുരുടൻ്റെ മുൻപിൽ എൻ്റെ കർത്താവും നിന്ന് എൻ്റെ കർത്താവ് ആ കുരുടനെ സൗഖ്യമാക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ എത്രയോ രോഗികളെ എൻ്റെ കർത്താവ് അവിടുത്തെ പരിശുശ്രൂഷാകാലത്ത് സൗഖ്യമാക്കി. ആ യേശു ഇന്നും ജീവിക്കുന്നു. നഷ്ടപ്പെട്ടതിനെ എൻ്റെ കർത്താവ് തിരികെ കൊടുത്തു. നയീൻ പട്ടണത്തിലെ വിധവയുടെ മകനെ എൻ്റെ കർത്താവ് തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യായിറോസിൻ്റെ മകളെ എൻ്റെ കർത്താവ് ഉയർപ്പിച്ചില്ലേ? ലാസറസിനെ എൻ്റെ കർത്താവ് ഉയർപ്പിച്ചില്ലേ? എൻ്റെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. തൻ്റെ അടുക്കൽ വന്ന പാപിനിയായിട്ടുള്ള സ്ത്രീയെ എൻ്റെ പാപങ്ങൾ മുഴുവൻ എൻ്റെ കർത്താവ് ക്ഷമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 6000 ഭൂതങ്ങളുണ്ടായിരുന്ന ഭൂതഗ്രസ്തനായിട്ടുള്ള ആ മനുഷ്യനെ എൻ്റെ കർത്താവ് വിടുവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ യേശു ഇന്ന് ജീവിക്കുന്നു. അതെ, ഹി ഈസ് ദ സെയിം യെസ്റ്റർഡേ ടുഡേ ആൻഡ് ഫോർ എവർ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാ. ആ കർത്താവിന് വേണ്ടി ജീവിതം കൊടുത്താൽ, ആ കർത്താവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്താൽ, ആ കർത്താവ് തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഏത് വിഷയങ്ങളായിക്കൊള്ളട്ടെ, ഈ പാൻഡമിക്കിൻ്റെ സിറ്റുവേഷനിൽ
പ്രയാസപ്പെടുന്ന ഏത് വിഷയങ്ങളും, രോഗമായിക്കൊള്ളട്ടെ, സാമ്പത്തികമായോ തകർച്ചയായിക്കൊള്ളട്ടെ, അല്ല വേറെ എന്തെങ്കിലും നഷ്ടങ്ങളായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും അതിനെല്ലാം നികത്തി തരുവാൻ പര്യാപ്തനായ ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ആ ക്രിസ്തുവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്താൽ, ആ ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ ജീവിതത്തിന് മാറ്റം സംഭവിക്കും. അതെ, നമുക്ക് ദൈവസന്നിധിയിൽ കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദൈവമേ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ പരിമിതമായിട്ടുള്ള റിസോഴ്സസിൻ്റെ നടുത്ത് എൻ്റെ കർത്താവ് ലിങ്കിലേക്ക് നോക്കിയപ്പോൾ അവരുടെ ജീവിതത്തിന് വ്യത്യാസം വന്നതുപോലെ, അതെ, തിരുവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നുവല്ലോ, അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയിരുന്നില്ല എന്ന്. കർത്താവേ, അവിടുത്തെ മുഖത്തേക്ക് നോക്കിയ ആരും ലജ്ജിച്ചു പോയിട്ടില്ല. ദൈവമേ, ആവശ്യബോധത്തോടെ, വിശ്വാസത്തോടെ എൻ്റെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവമേ, അവരുടെ ജീവിതത്തിലേക്ക് എൻ്റെ കർത്താവ് ഇറങ്ങിച്ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് ജീവിത സാഹചര്യങ്ങൾ കൂടിയാണ്, പ്രയാസങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും എൻ്റെ കർത്താവെ, അവിടുന്ന് ഒരു വിടുതലിനെ അവിടെ മേൽ അയക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന അന്നാമാരായിട്ട് ദൈവമേ ഞങ്ങളെ അങ്ങ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സർവമാന മഹത്വമേക്ക് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.